അത്യന്തമായുള്ളോരാപത്ത സൂര്യരാൽ നിത്യം മുഴുത്തു കഴിവില്ലഞ്ഞേ ശക്തനായി വന്നു പിറന്ന ദശരഥ പുത്രനാം ശ്രീരാമനാരായണ. ആനന്ദത്തോടങ്ങനുജന്മാരും താനും വാനോർപുരിയിൽ വളരും കാലം ദീനതയോടൊരു മാമുനീതൻ ചൊല്ലാൻ പോയോരു ശ്രീരാമനാരായണ. ഇഷ്ടത്തിൽ മാമുനീതൻ ചൊല്ലാൻ പോയപ്പോൾ ദുഷ്ടത്തി താടക തന്നെ കൊന്നു. മുട്ടിക്കിടന്നൊരു യാഗത്തെ രക്ഷിച്ച ചട്ടറ്റ ശ്രീരാമനാരായണ. ഈടറ്റ ഹല്യാമഹല്യയ്ക്കു മോക്ഷവും പാടെ കൊടുത്തു മിഥില ബുക്ക്. കേടറ്റ വില്ലു മുറിച്ചു കല്യാണവും തേടിനാൻ ശ്രീരാമനാരായണ. ഉൾക്കനീവോടങ്ങയോധ്യയ്ക്കു പോകുമ്പോൾ തക്കത്തിലെത്തി പരശുരാമൻ. തൃക്കൈയിൽ മേവുന്ന വില്ലും ശരങ്ങളും കൈക്കൊണ്ട ശ്രീരാമനാരായണ. ഊഴിയെ പാലിച്ചു കൊള്ളുവാനഭിഷേകം പാരാതെ ചെയ്യുവാൻ തുടങ്ങുമപ്പോൾ മാതൃവചനത്തെ കേട്ടു വനത്തിനു പോയോരു ശ്രീരാമനാരായണ. എന്മൂലമെൻ മക്കൾ പോയി വനത്തിൻ എന്നു നനച്ചു മരിച്ചച്ഛൻ്റെ കമ്മങ്ങളൊക്കെ വനത്തിനു ചെയ്തൊരു നിർമ്മലൻ ശ്രീരാമനാരായണ. ഏൽപ്പാനവകാശമുണ്ടാക്കി ലക്ഷ്മണൻ ശൂർപ്പണഖ മുലയൂർന്ന ശേഷം താൽപര്യത്തോടു വന്ന ഹരാതിയെ തോൽപ്പിച്ച ശ്രീരാമനാരായണ. ഐരാണ്ടാനനെക്കാലം സീതയെ കാണായ മൂലം പയ്യവേ പോയോരു സുഗ്രീവ സഖ്യവും ചെയ്തോരു ശ്രീരാമനാരായണ. ഒത്തവണ്ണം തന്നെ ബാലിയെയും കൊന്നു പുത്തനായിട്ടാച്ചിറ കടന്നു. 10 തലയോനെയും പടയെയും കൊന്നോരുത്തമൻ ശ്രീരാമനാരായണ. ഓരോ നിശാചര വീരന്മാരെ കൊന്നു പാരിടം നല്ല ജയം വരുത്തി. നേരെ മലർമാല വീണ്ടങ്ങയോധ്യയ്ക്കു പോയോരു ശ്രീരാമനാരായണ. അക്കാലം 10,000 ചൊൽക്കൊള്ളും ശ്രീരാമൻ വാണിരുന്നു. ഇക്കഥ പാടുന്ന പാൽക്കടൽ വണ്ണന്റെ തൃക്കഴൽ ചേരുവോർ നാരായണ.